ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നമസ്തേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത് ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധായക്രമപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ബന്ദ് ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 11th ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ മന്ത്രം 3 കടന്നു. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ മന്ത്രം ആരെങ്കിലും ബൈഹാർട്ട് ചെയ്തോ? ആർക്കെങ്കിലും ബൈഹാർട്ട് പഠിച്ചു. ചൊല്ലിക്കോളും. ബൈഹാർട്ട് ചെയ്തെങ്കിൽ ചൊല്ലിക്കോളും. പൂർവന്നേവേഹ കർമാണി വിശേഷസ്യതി സമാ ഏവം ത്വയി ന അന്യഥേതോ ന കർമ്മ ലിപ്യതേഹര. കുർവന്നേവേഹ കർമാണി വിശേഷദം ശതം ഏവം ത്വയി ഏവം ത്വയി ന അന്യഥേതോ ന കർമ്മ വെച്ചിരിക്കുന്നുണ്ടല്ലേ എന്ത്. ഹരേ കൃഷ്ണ. ഇനി ആരാ ചൊല്ലുന്നേ? പനിപ്പതി മാതാജി ബൈഹാർട്ട് ചെയ്താ? മാതാജി എനിക്ക് എല്ലാം അങ്ങനെ അറിയില്ല. ചൊല്ലാൻ പറ്റുന്ന ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. കുർവന്യേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാഹ ഏവം ത്വയി നാന്യതേതോസ്മി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലുന്നു. ചൊല്ലട്ടെ മാതാജി? ചൊല്ലിക്കോളൂ. കുർവന്നേവേഹ കർമാണി ജിജീവേഷേച്ഛിദം സമാഹ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഹരേ കൃഷ്ണ. നന്നായിട്ട്. അപ്പൊ ചൊല്ലിയവരൊക്കെ നന്നായിട്ട് ചൊല്ലി. ഇനി ആരെങ്കിലും ചൊല്ലാൻ ഉദ്ദേശിക്കുന്ന? ഹരേ കൃഷ്ണ. പറ്റുന്നുള്ളൂ.
പറ്റുന്ന പോലെയൊക്കെ പഠിച്ചു വയ്ക്കുക കേട്ടോ. ഹരേ കൃഷ്ണ. നമുക്കിന്ന് 3-ാമത്തെ അധ്യായത്തിലോട്ട് പോകാം. 3-ാമത്തെ മന്ത്രം. ഈശോപനിഷത്ത് മന്ത്രം 3. ഇതിൽ ഇച്ചിരി കറക്ഷൻ വരും. അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി കറക്ഷൻ ഉണ്ട്. അതില് നാമതേ ലോക തമസാവൃത താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജനാഃ. ഇവിടെ ആദ്യത്തെ തന്നെ ലോക എന്നാണ് ഇതിലുള്ളത് ബുക്കിലൊക്കെ. അസൂര്യ നാമതേ ലോക അന്ധേന തമസാവൃത. തമസെന്നാണ്. തമസാവൃതാഃ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി. അവിടെ ഏകേ എന്നാണ്. ഈ അല്ല യാ വരുന്ന. ഏകേ ച വെറും ഛായയുള്ളു. ഏകേ ച ആത്മഹനോ ജനാഃ. 2-3 മിസ്റ്റേക്ക് ഉണ്ട്. ടെക്സ്റ്റിൽ നോക്കി പഠിക്കണം. അസൂര്യ നാമതേ ലോക അന്ധേന തമസാവൃതാഃ തേ പ്രജ്ഞാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജനാഃ. ഹരേ കൃഷ്ണ. ഇതില് പറയുന്നത് അന്യാർത്ഥം വരുമ്പോ അസുര്യ നാമ, ആസുരി സമ്പത്ത് വളർത്തി ജീവിക്കുന്നവർക്കായിട്ടുള്ള എന്നാണ്. അസുര്യാഹ നാമ, ആസുരി സമ്പത്ത് വളർത്തി ജീവിക്കുന്നവർക്കായിട്ടുള്ള. തേ ലോക, തേ ലോകാഹ, ആ ലോകങ്ങളിൽ, ആ ലോകങ്ങൾ അല്ലെങ്കിൽ ആ ജന്മങ്ങൾ. അന്ധേന തമസ, അജ്ഞാന രൂപമായ കൂരിരുട്ടുകൊണ്ട്, അജ്ഞാനത്താലുള്ള കൂരിരുട്ട്. ആവൃതാഹ, ആവരണം ചെയ്യപ്പെട്ടവയാകുന്നു അല്ലെങ്കിൽ മൂടപ്പെട്ടവയാകുന്നു. ഏകേച ജനാഹ, ഏതെല്ലാം ജനങ്ങൾ. ആത്മഹന ഭവന്തി, നമ്മൾ ഇടയ്ക്ക് ഓരോ വാക്കുകൾ ഇങ്ങനെ അർത്ഥം മുഴുവനാക്കാൻ വേണ്ടിയിട്ട് ചേർക്കും. ഇവിടെ ഭവന്തി അങ്ങനെ ചേർത്തിട്ടുണ്ട്. ആത്മഹന ഭവന്തി, ആത്മാവിനെ ഹനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആത്മജ്ഞാനത്തിന് വിരുദ്ധമായി ജീവിക്കുന്നുവോ. തേ പ്രേത്യ, അവർ മരിച്ചിട്ട്. താൻ, അവിടെ ലോകാൻ ചേർത്തിട്ടുണ്ട്. താൻ ലോകാൻ അഭിഗച്ഛന്തി, ആ ലോകങ്ങളെ പ്രാപിക്കുന്നു. അപ്പൊ ആസുരി സമ്പത്ത് വളർത്തി ജീവിക്കുന്നവർക്കായിട്ടുള്ള ആ ജന്മങ്ങൾ അല്ലെങ്കിൽ ലോകങ്ങൾ അജ്ഞാന രൂപമായ കൂരിരുട്ടുകൊണ്ട് ആവരണം ചെയ്യപ്പെട്ടവയാകുന്നു. ഏതെല്ലാം ജനങ്ങൾ ആത്മാവിനെ ഹനിച്ചുകൊണ്ട് ആത്മജ്ഞാനത്തിന് വിരുദ്ധമായി ജീവിക്കുന്നുവോ അവർ മരിച്ചിട്ട് ഇവിടെ എത്തുന്നു. ആ ലോകങ്ങളെ, ആസുര ലോകങ്ങളെ പ്രാപിക്കുന്നു. ആസുരി ഭാവം, ആസുരി ജനങ്ങൾ പോകേണ്ട ലോകങ്ങളെ പ്രാപിക്കുന്നു. അതാണ് ആ ലോകങ്ങളെ പ്രാപിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് വിവർത്തനം. ആത്മഹന്താവ് ആരായാലും ആസുരവും അന്ധകാരവും, ആത്മാവിനെ കൊല്ലുന്നവനെയാണ് ആത്മഹന്താവ് എന്ന് പറയുന്നത്. അയാൾ ആരായാലും അന്ധകാരവും അജ്ഞതയും നിറഞ്ഞ അവിശ്വാസികളുടെ ലോകമെന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളിൽ പ്രവേശിക്കാം എന്നാണ്. അപ്പൊ ഇതിന്റെ അർത്ഥം അതാണ്. നമ്മളിവിടെ വേർഡ് മീനിങ് മനസ്സിലാക്കിയപ്പോഴും നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കും. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? മന്ത്രം 3 പറയുന്നത് ഇതാണ്. ഒരു ആത്മാവ് എവിടെ ജീവിക്കേണ്ടി വരും എന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഏതാണ്? ആത്മാവിനെ ഹനിക്കുന്നവർ, ആത്മഹന്താവ് ഏത് ലോകങ്ങളിൽ ജീവിക്കേണ്ടി വരും, അവരുടെ വിധി, ഡെസ്റ്റിനി എന്തായിരിക്കും, അവരുടെ ഭാവി എന്തായിരിക്കും എന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ.
അപ്പോ നമ്മള് സാരാംശം പറയുമ്പോ കർമ്മനിഷ്ഠ എന്നറിയാം, നമുക്കറിയാം വേദങ്ങളിൽ പറയുന്ന, വേദശാസ്ത്രങ്ങളിൽ അനുശാസിക്കുന്ന കർമ്മങ്ങൾ ചെയ്ത്, അല്ലെ, കർമ്മകാണ്ഡത്തിലൂടെ കർമ്മയോഗയിലെത്തണം നമ്മൾ ഇന്നലെ പഠിച്ച്. അതൊരു നിഷ്ഠയായിട്ട് ചെയ്യണം, അല്ലേ? അപ്പൊ അത് എന്താണ്, സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കണം, ഒരു നിഷ്ഠ, കണ്ടിന്യൂറ്റി ഉണ്ടായിരിക്കണം, അല്ലെ? അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർ അതേപോലെ ബ്രഹ്മനിഷ്ഠ എന്ന് പറയുമ്പോൾ ബ്രഹ്മനല്ല ബ്രഹ്മത്തെ, ബ്രഹ്മ എന്ന് പറയുമ്പോൾ ഭഗവാൻ എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. ബ്രഹ്മത്തെ പ്രാപിക്കാനായിട്ടുള്ള നിഷ്ഠകൾ, ഭക്തിയുടെ സേവനം ഒക്കെ ചെയ്യാത്തവർ. അപ്പൊ ബ്രഹ്മനിഷ്ഠയ്ക്കും കർമ്മനിഷ്ഠയ്ക്കും പ്രാപ്തിയില്ലാതെ അതിനൊന്നും അവർക്ക് സാധിക്കുന്നില്ല, പ്രാപ്തമാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ശാസ്ത്രങ്ങൾ അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ബ്രഹ്മത്തെ പ്രീതിപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ ബ്രഹ്മത്തെ പ്രാപിക്കാനായിട്ടുള്ള വഴികളും അവർ ചെയ്യുന്നില്ല, നിഷ്ഠയോടെ ചെയ്യുന്നില്ല. പിന്നെ അവരെന്താ ചെയ്യുന്ന, കേവലം ഇഷ്ടം പോലെ ജീവിക്കുന്നു. അവർക്ക് ഇഷ്ടം പോലെ, നമ്മൾ വികർമ്മികളെ കുറിച്ച് പറഞ്ഞു, അല്ലെ? അപ്പൊ ആ വികർമ്മികൾ അവര് ശാസ്ത്രമൊന്നും അനുസരിക്കുന്നതല്ല, വേദശാസ്ത്രങ്ങളൊന്നും അനുസരിച്ച് ജീവിക്കുന്നവരല്ല വികർമ്മികൾ. അങ്ങനെ കേവലം ഇഷ്ടം പോലെ ജീവിക്കുന്ന ഒരാൾ അനുഭവിക്കേണ്ടി വരുന്ന ഫലത്തെയാണ് ഈ മന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആത്മഹന്താവ് എന്ന് പറയുമ്പോൾ ആത്മാവിനെ നമ്മൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മനിഷ്ഠ ചെയ്യുന്നതും ബ്രഹ്മനിഷ്ഠയൊക്കെ ചെയ്യുന്നതും. അത് ചെയ്യാത്ത ആളിനെ നമ്മൾ എന്തെന്ന് പറയുന്നു, ആത്മാവിനെ കൊല്ലുന്നവൻ, ഹനിക്കുന്നവൻ. ഹനിക്കുക എന്ന് വെച്ചാൽ കൊല്ലുന്നവൻ എന്ന് വെച്ചാൽ ആത്മാവിന് എന്താണ് ഉദ്ദേശിക്കേണ്ടത്? ആത്മാവ് പരമപദത്തിലെത്തണം, അല്ലെ? തിരിച്ച് ഭഗവാന്റെ ധാമത്തിലെത്തണം. അപ്പൊ അതിനൊന്നും ചെയ്യാതെ, കർമ്മനിഷ്ഠയോ ബ്രഹ്മനിഷ്ഠയോ ഒന്നും ചെയ്യാതെ, എല്ലാ വേദങ്ങളെയും വേദസാഹിത്യങ്ങളെയും വേദശാസ്ത്രങ്ങളെയും ആചാര്യന്മാരുടെ നിർദ്ദേശങ്ങളെയും എല്ലാം തള്ളിക്കളഞ്ഞ് സ്വന്തം ഇഷ്ടം പോലെ ജീവിക്കുന്നവർ ആത്മഹന്താക്കളാണ്, അല്ലെങ്കിൽ ആത്മാവിനെ ഹനിക്കുന്നവരാണ്, കൊല്ലുന്നവരാണ് എന്നാണ്. അപ്പൊ അവർക്ക് എന്ത് ഫലം കിട്ടും എന്നാണ് ഈ ശ്ലോകത്തില് പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകമല്ല, മന്ത്രം. അപ്പൊ അത് നമ്മൾ നേരത്തെ പറഞ്ഞു. അങ്ങനത്തെ ആത്മഹന്താവ് ആരാണെങ്കിലും എവിടെ എത്തിച്ചേരും? അന്ധകാരം നിറഞ്ഞ അജ്ഞതയുടെ ആസുരമായ ലോകത്തായിരിക്കും അവർ എത്തിച്ചേരുക. അപ്പം അസുരഗണങ്ങൾ, അല്ലെ, അസുരന്മാർ വസിക്കുന്ന, അതായത് ദൈവനിന്ദ ചെയ്യുന്നവർ, ഭഗവാനായിട്ട് അംഗീകരിക്കാത്തവർ, ഭഗവാനിൽ വിശ്വാസമില്ലാതെ അങ്ങനെ വിഷ്ണുവിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നവർ, അതാണ് അസുരന്മാർ എന്ന് പറയുന്നത്. അപ്പൊ ആസുരമായിട്ടുള്ള ലോകം, അതായത് നമുക്ക് കൃഷ്ണാവബോധ പ്രവർത്തനത്തിനൊന്നും സാധ്യതയില്ലാത്ത ഒരു ലോകമായിരിക്കും, ഭഗവാനെ ആരാധിക്കാത്തവരുടെ ലോകമായിരിക്കും അത്. അവിടെ എത്തിച്ചേരും എന്നാണ് ഇവിടെ പറയുന്നത്. ആസുരി സമ്പത്ത് വളർത്തിക്കൊണ്ടിരിക്കുന്നവരാണ് ആരാണ്? ആത്മഹന്താക്കൾ, ആത്മാവിനെ ഹനിക്കുന്നവർ. അപ്പൊ ആത്മാവിനെ ഹനിക്കുന്നവർ ആത്മഹന്താക്കൾ. അവർ എന്ത് ചെയ്യുന്നു? ആസുരി സ്വഭാവം വളർത്തിക്കൊണ്ടിരിക്കുന്നവരാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥം എന്താണെന്ന് പറയുന്നു. അതെന്താണ്? ഒരു ഉത്തരവാദിത്വ ജീവിതമാണ് മനുഷ്യൻ അനുഷ്ഠിക്കേണ്ടത്, അല്ലെ? അത് എന്ന് വെച്ചാൽ ഏതാണ്? വേദശാസ്ത്രങ്ങൾ അനുസരിച്ചും ശ്രുതി സ്മൃതി, അല്ലെ, പിന്നെ ആചാര്യന്മാരുടെ വാക്കുകൾ. അപ്പൊ സ്മൃതിയും ശ്രുതിയും അതേപോലെ ആചാര്യന്മാരുടെ വാക്കുകൾ. അപ്പൊ എല്ലാ വേദശാസ്ത്രങ്ങളും അതിൽപ്പെട്ടു. ശ്രുതിയും സ്മൃതിയും എന്ന് പറയുമ്പോൾ, അല്ലെ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ എല്ലാം പെടും. ശ്രുതി എന്ന് പറയുമ്പോൾ വേദങ്ങളും ഉപനിഷത്തുക്കളും എല്ലാം പെടും. അപ്പൊ അതിൽ പറയുന്ന തത്വങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ കർമ്മങ്ങൾ, ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മങ്ങളായിരിക്കും നമ്മൾ ചെയ്യുക. അഹൈതുകം അപ്രതിഹത എന്ന് പറയുന്നുണ്ട്, അല്ലെ? നിർവിഘ്നം, അതാണ് നിഷ്ഠ എന്ന് പറയുന്നത്. അപ്രതിഹത എന്ന് പറയുന്നത് ഇതാണ്, നിർവിഘ്നം, അൺഇന്ററപ്റ്റഡ് എന്നാണ്.
ഒരു തടസ്സവുമില്ലാതെ, അതായത് നിഷ്ഠയോടുകൂടി, കലർപ്പില്ലാതെ എന്ന് വെച്ചാൽ ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ വേദങ്ങളൊക്കെ പറയുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ ഗുരുക്കന്മാർ ഉപനിഷത്തുക്കളിലും ഒക്കെ പറയുന്നത് പോലെയുള്ള ഒരു ഉത്തരവാദിത്വ ജീവിതം. അവിടെ ഉത്തരവാദിത്വ ജീവിതം എന്ന് പറയുമ്പോഴും ഇന്നലെ നമ്മൾ ക്ലാസ്സിൽ പഠിച്ചതാണ് ചാതുർവർണ്ണ്യം, പിന്നെ ഏതാണ് ആശ്രമം അല്ലെ. അപ്പം വർണ്ണങ്ങൾ, 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഉണ്ട്. അതിലൊക്കെ ഓരോ സ്റ്റേജിലും ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട് നമ്മളെ കർത്തവ്യങ്ങളായിട്ട്. അതാണ് നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അങ്ങനത്തെ ഉത്തരവാദിത്വ ജീവിതം നമ്മൾ അങ്ങനത്തെ ഒരു ജീവിതം കഴിക്കുകയാണ് എന്ത് ചെയ്യുന്നത്? മനുഷ്യ ജീവിതത്തിന് അർത്ഥമുണ്ടാക്കുന്നത്. അപ്പൊ അർത്ഥവത്തായ മനുഷ്യ ജീവിതം പഠിച്ചതാണ്. 84 ലക്ഷം യോനികളിൽ കൂടെ വന്നാണ് നമ്മൾ എവിടെ എത്തിയത്? ഈ മനുഷ്യ ജീവിതത്തിൽ എത്തിയത്. അപ്പൊ അത് അർത്ഥപൂർണമാകണം. അർത്ഥപൂർണം എന്ന് വെച്ചാൽ ഭഗവാനെ സാക്ഷാത്കരിക്കണം. അതിനു വേണ്ടി നമ്മൾ ഉത്തരവാദിത്വ ആയിട്ടുള്ള ജീവിതമാണ് നയിക്കേണ്ടത്. അല്ലെങ്കിൽ എന്താണ് ഉത്തരവാദിത്വ ജീവിതം നയിക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ ആരോ മേളിലോട്ടാ പോകുന്നത് സന്തോഷത്തോടെ അല്ലെ. അപ്പൊ സന്തോഷത്തോടെയുള്ള ഒരു ജീവിതമായിരിക്കും, സച്ചിത് ആനന്ദമായിരിക്കും അല്ലേ. അത് ശാശ്വതമായിട്ടുള്ള നല്ല അറിവോട് കൂടിയുള്ള ആനന്ദപ്രദമായിട്ടുള്ള ജീവിതമായിരിക്കും. ഭഗവാനെ പോലെ തന്നെ സച്ചിത് ആനന്ദ ജീവിതമായിരിക്കും ഇവിടെ കിട്ടുക. ഇല്ല എങ്കിൽ ഇതാണ് താഴോട്ടാണ് ആരോ പോയിരിക്കുന്നത്. നമ്മൾ എവിടോട്ട് പോകും? അധമ ലോകങ്ങളിൽ പോകും. അല്ലെങ്കിൽ അധമ ജീവിതങ്ങൾ നമുക്ക് കിട്ടും. അധമമായിട്ടുള്ള യോനികളിലൂടെ മനുഷ്യരാണെങ്കിൽ അസുരന്മാരായിട്ടോ അങ്ങനെയുള്ള തമോ ഗുണക്കാരായിട്ടോ ഒക്കെ നമ്മൾ ജനിച്ചെന്നിരിക്കും. അല്ലെങ്കിൽ ജന്തുക്കളായിട്ടോ അല്ലെങ്കിൽ വൃക്ഷലതാദികളായിട്ടോ ഒക്കെ ജനിച്ചെന്നിരിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ പലതരം ആളുകളെ കുറിച്ച് നരാധമന്മാരെന്നൊക്കെ നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ നരാധമന്മാരായിട്ടോ വിഡ്ഢികളായിട്ടോ ഒക്കെ മൂഢന്മാരായിട്ടോ ഒക്കെ നമ്മൾ ജനിച്ചെന്നിരിക്കും. അപ്പൊ അതുകൊണ്ട് അപ്പോഴാണെങ്കിലോ നമ്മുടെ മനുഷ്യ ജീവിതം കൊണ്ട് അർത്ഥമില്ലാതെ പോകും. എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നേടാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. അപ്പൊ ഇതിന് അർത്ഥമുണ്ടാകണം. ഈ മേളിലോട്ട് നമ്മൾ പോകണമെങ്കിൽ രജോ തമോ ഗുണങ്ങളെല്ലാം നമ്മൾ അതിജീവിക്കണം അല്ലെ. അതെല്ലാം കടന്ന് എവിടെ എത്തണം? സത്വഗുണത്തിൽ നമ്മൾ എത്തണം. സത്വഗുണത്തിൽ ആദ്യം എത്തണം. അതിനാണ് നമ്മൾ 26 ഗുണങ്ങളെ കുറിച്ച് ഭഗവത്ഗീത 16-ാം അധ്യായത്തിൽ പഠിച്ചു. 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ പഠിച്ചു. ആർക്കൊക്കെ പറയാം 26 ഗുണങ്ങൾ ഏതാന്ന്? ഗുണത്തിലുള്ള ഒരു ഭക്തന്റെ സവിശേഷതകളാണത്. അഹിംസ, സമത്വം, അഹിംസ, സമത്വം, സമത്വം. ഓരോരുത്തർ ഈ 2 വീതം പറഞ്ഞാലും മതി. ക്ഷമ. ക്ഷമ. 3 പറഞ്ഞു മാതാജി ഞാൻ. ശരി, ആലോചിച്ചിട്ടുണ്ട്. അടുത്ത രമ്യ മാതാജി പറഞ്ഞോളൂ ബാക്കി. രമ മാതാജി, ഗിരിജ മാതാജി എല്ലാവർക്കും പറയാം. പറഞ്ഞു തുടങ്ങിയ എല്ലാവർക്കും അത് പെട്ടെന്ന് ഓർമ്മ വരും. അതിവിടെ 26. ആദ്യം ഭയമില്ലായ്മ. നമുക്ക് മരണത്തെ കുറിച്ച് ഭയം അല്ലേ. മൃഗങ്ങൾക്കാണെങ്കിലും എല്ലാത്തിനെയും ഭയമാണ്. അതാ നമ്മളെ കാണുമ്പോൾ മൃഗങ്ങളെല്ലാം ഓടുന്നത്, അല്ലെങ്കിൽ ആക്രമിക്കാൻ വരുന്ന എന്തുകൊണ്ടാണ്? മനുഷ്യരെ കാണുമ്പോൾ ഭയന്നിട്ടാണ് അല്ലേ. അപ്പൊ മനുഷ്യർക്കാണെങ്കിലും മരണ ഭയമാണ് ഏറ്റവും വലിയ ഭയം എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഭയമില്ലാത്ത അവസ്ഥ, പിന്നെ ജീവിതത്തിലെ ശുദ്ധി എന്ന് വെച്ചാല് എല്ലാ കാര്യങ്ങളും ശരിയായിട്ടുള്ള തരത്തിൽ നമ്മൾ ചെയ്യണം. പിന്നെ ശുദ്ധി എന്ന് പറയുമ്പോൾ ഏതാണ്? ബാഹ്യമായിട്ടും ആന്തരികമായിട്ടുള്ള ശുദ്ധി, മനഃശുദ്ധി അല്ലെ, അത് വരാം. പിന്നെ ബാഹ്യമായിട്ട് ശരീരശുദ്ധിയാകാം. പിന്നെ ജ്ഞാനയോഗത്തിൽ നിഷ്ഠയാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. നമ്മൾ ഒരു കാര്യം ഇപ്പൊ ഭഗവത്ഗീത പഠിക്കുന്നു, അല്ലെങ്കിൽ നമ്മളിപ്പോ ഈശോപനിഷത്ത് പഠിക്കുന്നു, നിഷ്ഠയോടെ പഠിക്കണം അല്ലെ. മുടങ്ങാതെ കൃത്യമായിട്ട് അത് നമ്മൾ മനസ്സിലാക്കി പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാനായിട്ട് നോക്കണം. അതാണ് ഒരു നിഷ്ഠ. ജീവിതത്തിൽ ഒരു നിഷ്ഠ വേണം.
അപ്പൊ ജ്ഞാന യോഗയിൽ നിഷ്ഠ എന്ന് വെച്ചാല് അവിടെ എന്താണ് നമ്മൾ ഇത് പഠിച്ച് അഷ്ടാംഗ യോഗയിൽ ചിലപ്പോ ഇങ്ങനെ താഴോട്ട് വരാനുള്ള സാധ്യതയുണ്ട് അല്ലേ? എപ്പോഴാണ് താഴോട്ട് വരുന്നതെന്ന് അറിയത്തില്ല ജ്ഞാനയോഗ പ്രാക്ടീസ് ചെയ്യുമ്പോൾ. അത്രയ്ക്ക് ഏതാണ് ഡിറ്റർമിനേഷനോട് കൂടി പ്രാക്ടീസ് ചെയ്താല് ഉയർന്നുയർന്ന് പുരോഗതി പ്രാപിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ചെയ്യുന്നത് ദാനം, അത് നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്. അത് എപ്പോഴൊക്കെ ചെയ്യണം, ആർക്ക് കൊടുക്കണമെന്നൊക്കെ നമ്മൾ പഠിച്ചു, ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചു. പിന്നെ മനോനിയന്ത്രണം നമുക്ക് പലപ്പോഴും ഇല്ലാതെ പോകുന്നതാണ് മനോനിയന്ത്രണം. യജ്ഞം എന്ന് വെച്ചാൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട കർത്തവ്യങ്ങളൊക്കെ നിറവേറ്റുക. പിന്നെ വേദപഠനം, തപസ് എന്ന് പറയുമ്പോൾ ത്യാഗവുമാകാം അല്ലെ? നമുക്ക് ഇഷ്ടപ്പെട്ടത് പലതും ഭഗവാന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭക്തിയിൽ ഉയരാൻ വേണ്ടിയിട്ട് നമ്മൾ വേണ്ടെന്ന് വെക്കും. ലാളിത്യം, ലളിതമായിട്ടുള്ള ജീവിത രീതി. അഹിംസ പറഞ്ഞു. സത്യം, അഹിംസ എന്ന് പറയുമ്പോൾ മനസ്സാ വാച കർമ്മണ എന്നാണ് അവിടെ പറയുന്നത്. ഒന്നിനെയും കൊല്ലാതിരിക്കുക എന്ന് മാത്രമല്ല, മനസ്സുകൊണ്ട് ആർക്കും ദോഷം ചിന്തിക്കരുത് എന്നുണ്ട്. അപ്പൊ വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും പിന്നെ കൈകൊണ്ട് പ്രവർത്തിക്കുന്നതും. അപ്പൊ മനസ്സാ വാച കർമ്മണ അഹിംസ പാലിക്കണം. സത്യമേ പറയാവൂ. ക്രോധമില്ലായ്മ, നമുക്ക് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം. പിന്നെ ത്യാഗശീലം, തപസ്സും ത്യാഗവും നമ്മൾ പഠിച്ചതാ ഭഗവത്ഗീതയിൽ. പിന്നെ ശാന്തി, മനസ്സമാധാനം. നിന്ദ ഏതാണ്? പരനിന്ദ വർജിക്കുക, മറ്റുള്ളവരെ കുറ്റം പറയുന്നത് ഒഴിവാക്കുക. ദയ, പിന്നെ ഏതാണ്? ദുരാഗ്രഹം ഇല്ലായ്മ, അത്യാഗ്രഹം ഇല്ലായ്മ. മൃദുലത, പിന്നെ എല്ലാവരോടും വളരെ ശാന്തമായിട്ടുള്ള പെരുമാറ്റവും ഒക്കെ. പിന്നെ ലജ്ജ എന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ തെറ്റാണ് ചെയ്യുന്നതെന്ന് കണ്ടാൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ബോധം വരണം. അത് പിന്നെ ചെയ്യാതിരിക്കണം. ചാബല്യഹീനത എന്ന് വെച്ചാൽ ചഞ്ചലമായ മനസ്സ്. അപ്പൊ ഇവിടെ എന്താണ്? ഡിറ്റർമിനേഷൻ ആണ്. ഉറച്ച മനസ്സുണ്ടായിരിക്കണം. തേജസ്, ധൈര്യം, ക്ഷമ, ദ്രോഹമില്ലായ്മ. അങ്ങനെയാണ് 26 പോകുന്നത്. അപ്പൊ അത് പിന്നെ വേറെ ഏതാണ്? നമുക്ക് ബഹുമാനം കിട്ടണമെന്നൊക്കെ എപ്പോഴും ആഗ്രഹിക്കും അല്ലേ? ഇപ്പൊ എല്ലാവരും വിചാരിക്കും എന്നെ കുറിച്ച് നല്ലത് പറയണം എപ്പോഴും എല്ലാവരും. അത് നമ്മളൊരു ആഗ്രഹമാണ് അല്ലേ? നമ്മൾ എന്തെങ്കിലും ചെയ്ത് അതിന് നമുക്ക് നമ്മളെ കുറിച്ച് പുകഴ്ത്തി പറയണം എന്നൊക്കെ ആഗ്രഹം വരുന്നതാണ്. അതിനെ പറയുന്ന അതിമാനിത എന്നാണ് അതിനെ പറയുന്നത്. നമ്മൾ ബഹുമാനിക്കണം. ഈ രാഷ്ട്രീയക്കാർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ എപ്പോഴും തോന്നുന്നതാണ്. പിന്നെ ഇതൊക്കെയാണ് ദൈവിക ഗുണങ്ങൾ, വൈദിക ഗുണങ്ങൾ അല്ലെങ്കിൽ ദൈവീ സമ്പത്ത് എന്ന് പറയുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ളവർക്കാണ് ഈ 26 സവിശേഷതകൾ കാണുന്നത്. അപ്പൊ രജോ തമോ ഗുണങ്ങളെ നമ്മൾ മറികടന്ന് എവിടെ എത്തണം? ഈ 26 ഗുണങ്ങൾ പറയുന്ന ആ സ്റ്റേജിൽ എത്തണം, സത്വഗുണത്തിൽ എത്തണം. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ ദേവന്മാർ അല്ലെങ്കിൽ സുരകൾ എന്ന് പറയുന്ന, സുരന്മാർ എന്ന് പറയുന്ന. അപ്പൊ അസുര 2 തരം ആളുകളുണ്ട്. ആരാണ്? ദേവന്മാർ ആയ സുര അല്ലെങ്കിൽ മനുഷ്യരിലും സത്വഗുണത്തിലെത്തുന്ന ഈ 26 ഗുണങ്ങളുള്ളവരെ നമ്മൾ എന്തെന്ന് പറയുന്നു? സുരന്മാർ എന്ന് പറയുന്നു. അതില്ലാത്തവര് അസുരന്മാർ എന്നിവിടെ ബ്രാക്കറ്റ് കൊടുത്തിരിക്കുന്ന ഭൂതങ്ങൾ എന്നാണ്. എന്നുവെച്ചാൽ എന്താ? ഭഗവാനില് വിശ്വാസമില്ല, ഭഗവാന് എപ്പോഴും കുറ്റം പറഞ്ഞ് നിഷേധിക്കുന്നവരാണ് അസുരന്മാർ എന്ന് പറയുന്നത്. ഇവരാണെങ്കിലോ ഉത്തരവാദിത്വത്തെ കുറിച്ച് ബോധവാന്മാരാണ്. അവർ ആത്മാവിൽ പ്രവർത്തിക്കുന്നവരാണ്, ദൈവിക വ്യക്തികൾ. അതേസമയം അസുരന്മാർ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നില്ല. ഉത്തരവാദിത്വം എന്ന് പറയുമ്പം ഓരോ സ്റ്റേജസ് ഓഫ് ലൈഫില് അല്ലെ? ആശ്രമമാണെങ്കിലും വർണ്ണമാണെങ്കിലും അതിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഉത്തരവാദിത്തങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അവ ചെയ്യാതിരിക്കുന്നവരെയാണ് അസുരന്മാർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവർക്ക് ചെയ്യാതിരിക്കുന്നതിന് ഒരു കാരണം പറയുന്നത് അതിനെക്കുറിച്ച് അവർക്ക് വിവരമില്ല എന്നാണ്. അപ്പൊ നമ്മൾ ഇവിടെ കലികാലത്തിൽ പറയും, കലികാലത്തിലെ ജനങ്ങൾ എല്ലാവരും പ്രഭാതർ പറയുന്ന ശൂദ്രരാണ്. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യരൊന്നുമല്ല, എല്ലാവരും ശൂദ്രരാണ്. പിന്നെ കലികാലത്തിൽ ഭാഗവതം പറയുന്നത് കലികാലത്തിലെ ജനങ്ങൾ എന്താണ്? മൂഢന്മാരാണ്, വിഡ്ഢികളാണ്, അവർക്ക് ആവശ്യത്തിനുള്ള ബുദ്ധി ഇല്ല എന്നാണ് പൊതുവെ പറയുന്നത്.
എന്നുവെച്ചാൽ നമ്മൾ വേണ്ട വിധത്തിൽ നമ്മൾ ഉത്തരവാദിത്വത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നില്ല. പിന്നെ ചാതുർവർണ്ണം അതേപോലെ തന്നെ ചാതുർ ആശ്രമങ്ങളൊന്നും നമ്മൾ പാലിക്കുന്നില്ല. ഇപ്പൊ എല്ലാം മിക്സഡ് ആണ് അല്ലെ. കാസ്റ്റ് എന്ന് പറയുന്ന ഒരു മിക്സഡ് കാസ്റ്റ് ആണ് സമൂഹം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ആ ചാതുർവർണ്ണം ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ചാതുർവർണ്ണം. അതേപോലെ തന്നെ ആശ്രമ വ്യവസ്ഥകളും അത് ചെയ്യാതെ പോകുന്നു. അപ്പൊ അങ്ങനെ ചെയ്യാത്തവരെയാണ് ഏതാണ് അസുരന്മാർ എന്നിവിടെ പറയുന്നത്. അസുരന്മാരുടെ 26 ഗുണങ്ങൾ സുരന്മാർക്കുള്ളപ്പോ അസുരന്മാർക്ക് 6 ഗുണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. സ്ലൈഡിലില്ല. 6 ഗുണങ്ങൾ അല്ലെങ്കിൽ അവരുടെ സ്വഭാവം പറയുന്നുണ്ട്. 6 സ്വഭാവങ്ങൾ പറയുന്നു. അത് ഏതൊക്കെയാന്ന് നോക്കാം. ദംഭം നമുക്കൊക്കെ ഉള്ളതാണ്. ഏതാ ദംഭം? മിഥ്യ അഹങ്കാരം. അതിനെയാണ് ദംഭം എന്ന് പറയുന്നത്. രണ്ടാമത്തത് ദംഭം എന്ന് പറയുമ്പോ എന്നെ കവിഞ്ഞ് ഒരു ധർമ്മരക്ഷകനില്ല എന്നാണ്. ഞാനാണ് എല്ലാം എന്റെ നിയന്ത്രണത്തിലാണ് എന്ന മാതിരി പെരുമാറുന്നവരെയാണ് ദംഭമുള്ളവർ എന്ന് പറയുന്നത്. രണ്ടാമത്തത് ദർപ്പം. ദർപ്പം എന്ന് വെച്ചാൽ ഗർവ്. അപ്പൊ ഞാൻ എന്തോ ആണെന്ന് അഭിമാനിക്കുന്നു. ചിലരെന്താണ് ഉന്നത കുലജാതരാണെങ്കിൽ ഞാൻ ഇന്ന കുലത്തിൽ ജനിച്ചതാണ് എന്ന് പറഞ്ഞിട്ടുള്ള ദർപ്പം. അതാണ് ദർപ്പം എന്ന് വെച്ചാൽ ഗർവ്. അങ്ങനെയുള്ളവരായിരിക്കും. പിന്നെ ചിലർക്ക് നല്ല കാശുണ്ടെന്ന് പറഞ്ഞിട്ട്, ചിലർക്കാണെങ്കിലോ നല്ല ഉദ്യോഗമുണ്ട്, അല്ലെങ്കിൽ ചിലർക്കാണെങ്കിലോ നല്ല വിദ്യാഭ്യാസമുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഗർവ് ഉള്ളവരായിരിക്കും ഏതാ അസുരന്മാർ. ഈ ഗർവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ അപ്പൊ വിചാരിച്ചോളൂ നമ്മള് ഏത് ഗണത്തിൽ പെടും? അസുര ഗണത്തിൽ പെടും എന്ന് വിചാരിച്ചോളുക. പിന്നെ വരുന്നത് അതിമാനം. നേരത്തെ പറഞ്ഞ രാഷ്ട്രീയക്കാരും എല്ലാവരും എന്ത് ചെയ്യുന്നു? തന്നെ എല്ലാവരും ബഹുമാനിക്കണം എന്ന് വിചാരിക്കുന്നു. അതിനെ പറയുന്നത് അതിമാനം. അഭിമാനം എന്നില്ല, അതേപോലെ അതിമാനം. മാനിക്കുക എന്നുള്ളത് അതിമാനം. പിന്നെ സാധാരണ ഉള്ളത് തന്നെ ക്രോധം. നിസ്സാര കാര്യത്തിന് പോലും നമ്മൾ കോപിക്കുന്നു. പിന്നെ ഏതാണ്? പാരുഷ്യം. പരുഷമായിട്ടുള്ള പെരുമാറ്റം. അപ്പൊ നമ്മൾ താഴ്മയായിട്ട് വിനയാന്വിതരായിട്ടൊക്കെ വേണം നമ്മൾ സംസാരിക്കാനും അതേപോലെ ഓരോന്ന് ചോദിക്കാനും ഒക്കെ ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ പലപ്പോഴും പരുഷമായിട്ടുള്ള രീതിയിലാണ് വാക്കുകൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ടോൺ പരുഷമായിട്ടുള്ള ടോൺ ആയിരിക്കും. കേൾക്കുന്നവർക്ക് അത് ഇഷ്ടപ്പെടത്തില്ല അല്ലെ. അങ്ങനെ അപ്പൊ ഏതാണ്? പരുഷമായിട്ടുള്ള പാരുഷ്യം എന്നാണ്. പിന്നെ അടുത്ത് വരുന്നത് കലികാലത്തിലെ ജനങ്ങൾക്ക് അജ്ഞത, സത്യബോധമില്ലായ്മ. സത്യം എന്ന് പറയുന്നത് എന്താണ്? നിരപേക്ഷ തത്വത്തെ കുറിച്ചുള്ള അറിവാണ് ഇവിടെ സത്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിരപേക്ഷ സത്യം തത്വം എന്ന് പറയുന്നത് ഏതാണ്? അതാണ് സത്യം. നിരപേക്ഷ സത്യം ഏതാണ്? അബ്സല്യൂട്ട് ട്രൂത്ത്. അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ, ബോധമില്ലായ്മയാണ് ഏതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സത്യബോധമില്ലായ്മ അല്ലെങ്കിൽ അജ്ഞത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതാണ് 6 ആസുരി സ്വഭാവങ്ങൾ എന്നാണ്. 6 ആസുരി സ്വഭാവങ്ങളാണ് പറഞ്ഞത്. ആർക്ക് പറയാം? ആസുരി സ്വഭാവങ്ങൾ ഏതൊക്കെയാന്ന് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ദർഭം, അതിമാനം, ക്രോധം, ദാരുഷ്യം, ദംഭം, അഹങ്കാരം, ക്രോധം, ക്രോധം, പാരുഷ്യം, അജ്ഞത. 2 ദായി വരും. ദംഭം. പിന്നെ ഏതാണ്? ദർപ്പം. അതിമാനം, അതാണ് അതിമാനം. ക്രോധം, ദാരുഷ്യം, പാരുഷ്യം, അജ്ഞാതം. അജ്ഞത. അപ്പൊ ഇതെന്താണ് ഇവർക്ക് പറയുന്നത്? വിവേകം. അതിന്റെ കണിക പോലും ഇല്ല. വിവേകം എന്ന് പറയുമ്പോ ബുദ്ധി ഉണ്ട്, നമ്മൾ ബുദ്ധിമാൻ എന്ന് പറയും. പക്ഷെ അതിനെ ശരിയായ രീതിക്ക് വിനിയോഗിക്കുമ്പോഴേ അത് വിവേകം എന്ന് പറയുള്ളൂ. ബുദ്ധിയെ ശരിയായിട്ടുള്ള രീതി വിനിയോഗിച്ചാൽ അതിന് ഏത് പേരിൽ പറയാം? വിവേകം. അപ്പൊ വിവേകത്തിന്റെ കണിക പോലും ഇല്ലാത്തവരാണ് ഈ ആളുകൾ എന്നാണ് പറയുന്നത്. ഈ ആസുര സ്വഭാവമുള്ളവർ അവർ എന്ത് ചെയ്യുന്നു? മനുഷ്യ ഇതരങ്ങളായ യോനികളിൽ പിറക്കും. എന്ന് വെച്ചാൽ മനുഷ്യരായിട്ട് പിറക്കത്തില്ല, മനുഷ്യരല്ലാത്ത, അതാണ് ഇതരം എന്ന് പറയുന്നത്. മനുഷ്യ ഇതരമായ യോനികളിൽ. അപ്പൊ മനുഷ്യരല്ലാത്ത
അതാണ് യോനികളിൽ അവർക്ക് ജനനം എടുക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അങ്ങനെ അവർ വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും ക്ലേശങ്ങൾ ധാരാളമായിട്ട് അനുഭവിക്കേണ്ടി വരും. ഇത് ഭഗവത്ഗീത 18-ാമത്തെ അധ്യായത്തില് അല്ല 16-ാം അധ്യായത്തില് 18 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിലാണ് ഇത് പറയുന്നത്. നീചയോനികൾ ജനിക്കുന്നു. ദേവാസുര ഭാവം, അതാണ് ഈ ചാപ്റ്ററിന്റെ പേരല്ലേ, ദേവാസുര ഭാവം. ദേവന്മാരും അസുരന്മാര് അല്ലെ, സുരന്മാരും അസുരന്മാരും. ഇപ്പൊ ഭഗവത്ഗീത എടുത്ത് മറിച്ച് നോക്കുക, ദേവാസുര ഭാവങ്ങളില് ഇത് നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. അപ്പൊ ഏതാണ്, ഇവർക്ക് ഒരിക്കലും ആരെ പ്രാപിക്കാൻ പറ്റത്തില്ല, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കത്തില്ല. ഭഗവാൻ ആരാണ്? സത്യസ്വരൂപനാണ്, നിരപേക്ഷ അസത്യമാണ്, അദ്ദേഹത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ തരം താണ നീച ജന്മങ്ങൾ എടുക്കേണ്ടി വരും. അങ്ങനെ അവരെന്ത് ചെയ്യുന്നു? ഭഗവാനിൽ നിന്ന് അകന്നകന്ന് പോകുന്നു. അങ്ങനെ അവരുടെ ഹൃദയം എപ്പോഴും എന്തായിട്ട് മാറുന്നു? മാലിന്യം നിറഞ്ഞതായിട്ട് മാറും. അപ്പൊ ഹൃദയ മാലിന്യം തുടച്ചു നീക്കിയാണ് നമ്മൾ ശുദ്ധ ഭക്തരായിട്ട് മാറുന്നത് അല്ലെ. പക്ഷെ ഇവർക്കാണെങ്കിലോ ആസുര സ്വഭാവികളുടെ ഹൃദയം കൂടുതൽ കൂടുതൽ മലിനമായിക്കൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോ അവർ എന്ത് ചെയ്യുന്നു? ജീവിതത്തില് നാശത്തിലേക്കാണ് പോകുന്നത്. അധമ ജന്മങ്ങൾ അവർക്ക് എടുക്കേണ്ടി വരും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഒരു താതാത്മ്യം വരുന്നുണ്ട്. അപ്പൊ ഇവിടെ മനുഷ്യ ശരീരം എന്ന് പറയുന്ന അസുരന്മാരും പിന്നെ ദേവന്മാര് ദൈവ ഗുണം ഉള്ളവരുണ്ട് നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ നമ്മുടെ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഏതാണ്? ഒരു സമുദ്രം ആയിട്ട്, സമുദ്രം കടക്കാനായിട്ട് എന്ത് ചെയ്യുന്നതാണ്? ഉണ്ടായിട്ടുള്ള ഒരു തോണിയായിട്ടാണ് അതിന് താതാത്മ്യം ഉപമ അതിന്റെ ഉപമിച്ചിരിക്കുന്നത്. ഈ ലോക ജീവിതം എന്ന് പറയുന്ന സംസാര സാഗരമാണ്. ആ സാഗരത്തെ കടക്കാനുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള തോണിയായിട്ടാണ് ഏതിനെ പറയുന്നത്? നമ്മുടെ ശരീരത്തെ പറയുന്ന. ആ തോണിയില് സഹായിക്കാനായിട്ട് ആരൊക്കെയുണ്ട്? നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളുണ്ട്, ആചാര്യന്മാരുണ്ട്. അപ്പൊ ഈ ആചാര്യന്മാര് ശാസ്ത്രങ്ങളും കൊണ്ട് എന്ത് ചെയ്യുന്നു? നമുക്ക് ആ തോണിയെ നന്നായിട്ട് തുഴഞ്ഞു പോകാനായിട്ട് സാധിക്കും. പക്ഷെ എന്താണ്, നമ്മൾ ആ തോണിയെ നന്നായിട്ട് തുഴയാനാണെങ്കിൽ നമുക്ക് സമുദ്രത്തിലാണ്. അപ്പൊ അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകണം. കാറ്റ് എതിർ ദിശയിൽ അടിച്ചാൽ നമ്മുടെ തോണിയെല്ലാം മുങ്ങിപ്പോകും അല്ലേ. അപ്പൊ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ നമുക്കുണ്ടാകണം. മനുഷ്യ ശരീരത്തിന്റെ സൗകര്യങ്ങളൊക്കെ അനുകൂല സാഹചര്യങ്ങളാണ്. അനുകൂലമായിട്ടുള്ള കാറ്റ് എന്നാണ് അതിനെ പറയുന്നത്, അനുകൂലമായിട്ടുള്ള കാറ്റ്. അങ്ങനെ അനുകൂലമായിട്ടുള്ള കാറ്റുള്ളപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? തോണി തുഴഞ്ഞ് നമുക്ക് എത്തേണ്ടിടത്ത് എത്തേണ്ടത്. അപ്പൊ ഇത് പിന്നെ ഇതില ബുദ്ധമതത്തിലും ഇത് പറയുന്നുണ്ട്, സംസാര സാഗരം കടന്ന് പോകണം എന്നാണ്. അതിനാണ് വെഹിക്കിൾ എന്നാണ് മഹായാന, വെഹിക്കിൾ, ഹീനായാന എന്നൊക്കെ പറയുന്നത്. അപ്പൊ യാനം എന്ന് വെച്ചാൽ തോണി എന്നാണ്. യാനം എന്ന് വെച്ചാൽ തോണി എന്നുള്ള അർത്ഥമാണ്. അവിടെ മഹായാന ബുദ്ധിസം എന്നും ഹീനായാന ബുദ്ധിസം എന്നും രണ്ട് ബുദ്ധിസ വിഭാഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ കൂടുതൽ പേരെ ഒരേ സമയം കടത്തിവിടാൻ പറ്റിയ അത് മഹായാനം, വലിയ തോണിയാണ്. അങ്ങനെയാണ് തോണി. അപ്പൊ ഇവിടെ നമ്മുടെ ശരീരം എന്താണ്? തോണിയാണ് അല്ലെ. ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നതാണ് നമ്മുടെ സംസാര സാഗരം. നമ്മുടെ ഈ ലോകം എന്ന് പറയുന്നത് ഏതാണ്? മായയാൽ നിറച്ചിട്ടുള്ള ഈ ലോകം, ലൗകികമായിട്ടുള്ള ലോകം, ദുഃഖം അല്ലെ, എപ്പോഴും ദുഃഖം പ്രദാനം ചെയ്യുന്ന ലോകമാണ് നമ്മുടെ ഈ സംസാര സാഗരം എന്ന് പറയുന്ന ഭൗതിക പ്രപഞ്ചം. അപ്പൊ അവിടെ ആരുണ്ട്? തോണിക്കാരനായിട്ട് ആരുണ്ട്? തോണി ആരാണ്? തോണിക്കാരൻ ആരാണ്? വേദഗ്രന്ഥങ്ങളും ആചാര്യന്മാരും. തോണി ഏതാണ്? മനുഷ്യ ശരീരം. അപ്പൊ ഈ മനുഷ്യ ശരീരം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആചാര്യന്മാരുടെ വാണികളിലൂടെ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ അല്ലെ, ശ്രവിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യണം? ഈ മനുഷ്യ ശരീരമാകുന്ന തോണി സ്വീകരിച്ച് ഈ ഭൗതിക പ്രപഞ്ചമാകുന്ന സംസാര സാഗരം കടക്കാനായിട്ട്
നമ്മൾ ശ്രമിക്കണം. അതിന് ധാരാളം സൗകര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ടുള്ള സൗകര്യങ്ങൾ ഭഗവാൻ തന്നെ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട് അല്ലേ. ഇപ്പൊ നമുക്കിപ്പോ ഇവിടെ തന്നെ നമ്മളിപ്പോ സത്സംഗം അത് നമുക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കിട്ടിയതാണ് അല്ലേ. അപ്പൊ ക്ലാസ് കേൾക്കാനും പഠിപ്പിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ അനുകൂലമായിട്ടുള്ള സൗകര്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ബുദ്ധിശക്തി ആവശ്യത്തിനുള്ള ബുദ്ധി തരുന്നു, ബാക്കി സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുന്നു. പിന്നെ നമ്മുടെ ശരീരം തന്നെ എല്ലാ സൗകര്യങ്ങളും എന്ന് വെച്ചാൽ എല്ലാ ഓർഗൻസ് ഒക്കെ നേരെ പ്രവർത്തിക്കുന്നു, ബുദ്ധി നേരെ പ്രവർത്തിക്കുന്നു, കൈകാലുകൾ പ്രവർത്തിക്കുന്നു, ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള എല്ലാ അംഗങ്ങളും അല്ലെ. അംബരീഷ് മഹാരാജാവ് എല്ലാ ശരീരഭാഗങ്ങളെ എന്തിനുപയോഗിച്ച്? ഭക്തിയുടെ സേവനത്തിന് ഉപയോഗിച്ചു അല്ലെ. അതാണ് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ. അത് എവിടെ നിന്ന് തന്നെയാണ് കിട്ടുന്നത്? മനുഷ്യ ശരീരത്തിൽ തന്നെ ഉണ്ട് അല്ലേ. അപ്പൊ നമ്മൾ കൈകൾ കൊണ്ട് എന്തൊക്കെ ചെയ്യാം? ഭഗവാന് സേവ എന്തൊക്കെ ചെയ്യാം? കാലുകൾ കൊണ്ട് ഭഗവാന്റെ അമ്പലത്തിൽ പോകാം, നമുക്ക് ഭഗവാനെ എന്ത് ചെയ്യാം? നമസ്കരിക്കാം. അതേപോലെ തന്നെ ചുറ്റും അല്ലെ ബലം വയ്ക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ബുദ്ധി കൊണ്ട് നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം, കേൾക്കാം, പറഞ്ഞു കൊടുക്കാം. കാതുകൊണ്ട് കേൾക്കാം, നാവ് കൊണ്ട് പറഞ്ഞു കൊടുക്കാം അല്ലെ. പിന്നെ ഭഗവാന്റെ തുളസീദളോ അങ്ങനെയുള്ളതെല്ലാം നമുക്ക് മണം പിടിക്കാനായിട്ട് മൂക്കുണ്ട്. അങ്ങനെ പല എല്ലാ അവയവങ്ങളും എല്ലാ ഇന്ദ്രിയങ്ങളും നമുക്ക് ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലാണ് നമ്മുടെ സൗകര്യങ്ങൾ തന്നിരിക്കുന്നത് ശരീരത്തിന്. അതൊന്നും നേരെ ചൊവ്വെ ചെയ്യാതിരുന്നാൽ, ഉപയോഗിക്കാതിരുന്നാൽ നമ്മൾ എവിടോട്ട് പോകും? ആസുര ലോകത്തിലോട്ട് പോകേണ്ടി വരും. നേരെ ചൊവ്വെ നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ, ശരിയായ വിധത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനെയും ശരീരത്തില് നൽകിയിട്ടുള്ള സൗകര്യങ്ങളെയും വേദഗ്രന്ഥങ്ങളും ആചാര്യന്മാരും പറയുന്നത് നന്നായിട്ട് ശ്രമിച്ച് അത് പാലിക്കുകയാണെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചമാകുന്ന സമുദ്രം കടന്ന് നമുക്ക് ധാമത്തിലെത്താം, നമുക്ക് ഭഗവാന് സാക്ഷാത്കരിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ആരോ പറഞ്ഞില്ലേ, കണ്ടില്ലേ, പച്ച ആരോ മേളിലോട്ടും ചുവന്ന ആരോ ഇവിടെ ഇല്ലേ താഴോട്ടും പോയിരിക്കുന്നില്ലേ. അപ്പൊ നമ്മൾ മുകളിലോട്ട് പോകും, അല്ലെങ്കിൽ ആ ദുഃഖിച്ചിരിക്കുക ഈ ദുഃഖാലയത്തിലോ അല്ലെങ്കിൽ അധമ ലോകങ്ങളിലേക്കോ പോകും. ചിലപ്പോ ഇവിടെ തന്നെ വീണ്ടും ജനിച്ചെന്നിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ അധമ ലോകങ്ങളിലേക്ക് പോകാം. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അതാണ് ഇവിടെ ഉപമ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നതാണ്. അപ്പൊ ഇത് മനസ്സിലാക്കി വെക്കണം, ഈ സാമ്യം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അത് തന്നെ പറഞ്ഞിരിക്കുന്നു. വേദഗ്രന്ഥങ്ങൾ, ആചാര്യന്മാർ, വിശുദ്ധരായ അധ്യാപകർ, അവരെല്ലാം അവരെല്ലാം വിദഗ്ധരായ തോണിക്കാരാണ്. നമ്മൾ ശരിയായ പാതയിലോട്ട് നയിക്കാൻ പറ്റുന്നവരാണ്. ഒരു തോണി തുഴയുന്നവർ എന്തായിരിക്കണം? എക്സ്പേർട്ട് ആയിരിക്കണം അല്ലെ. ഏതൊക്കെ എവിടെയൊക്കെ ചെല്ലുമ്പോ അവിടെ ഇത് കാണും, അടിയൊഴുക്ക് കാണും എന്നൊക്കെ അവർ മനസ്സിലാക്കിയിരിക്കണം. നദിയിലും ഒഴുക്ക് കൂടുതൽ എവിടെയായിരിക്കും, എവിടെയൊക്കെ ചുഴിയുണ്ടായിരിക്കും എന്നൊക്കെ അവരറിയണം അല്ലെ. അപ്പൊ അവര് വിദഗ്ധരായ തോണിക്കാരാണ്. ഇവിടെ നമ്മുടെ ആചാര്യന്മാരും വേദഗ്രന്ഥങ്ങളും അധ്യാപകരും എല്ലാം എന്താണെന്നാ പറഞ്ഞിരിക്കുന്നത്? വിദഗ്ധരായ തോണിക്കാരാണ്. അപ്പൊ അവര് നമ്മൾ അനുസരിക്കുക, അവരുടെ കാലടികൾ പിന്തുടരുക എന്നാണ്. അപ്പൊ അനുകൂലമായ കാറ്റായിട്ടാണ് ശരീരത്തിന്റെ സൗകര്യങ്ങൾ. അപ്പൊ ശരീരം എപ്പോഴും ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത് ഭക്തിയുടെ സേവനം ചെയ്യുന്നതിന് അനുസരിച്ചാണ് അല്ലെ. അതിനുള്ള സൗകര്യത്തോടു കൂടിയാണ് നമുക്ക് നമ്മുടെ അവയവങ്ങളും എല്ലാം തന്നിരിക്കുന്നു. അതപ്പോ ശരിയായിട്ടുള്ള രീതിയിലേക്ക് ഉപയോഗിക്കുക എന്നാണ്. അത് ഉപയോഗിച്ചില്ലെങ്കിൽ എങ്ങോട്ട് പോകും, ഉപയോഗിച്ചാൽ എങ്ങോട്ട് പോകും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഉപയോഗിച്ചാല് നമുക്ക് എവിടെ എത്താം? നമ്മുടെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച് ശുദ്ധ സത്വഗുണത്തിലെത്തി നമുക്ക് ഭഗവാന് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ നമ്മൾ എവിടെ പോകും? അധോലോകത്തില് പോകും അല്ലെ. അപ്പൊ നന്നായിട്ട് എല്ലാം ചെയ്യുകയാണെങ്കിൽ സാക്ഷാത്കാരത്തിന്റെ പാതയിൽ പ്രവേശിക്കുന്നു. അപ്പൊ അതെന്താണ്? നമുക്ക് സാക്ഷാത്കാരം കിട്ടും. ഏതെങ്കിലും കാരണവശാൽ നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ഈ പ്രക്രിയ പൂർത്തിയാക്കാതെ വന്നാല് എന്ത് ചെയ്യുന്നു? ആ മനുഷ്യൻ ഒരിക്കലും അത് നഷ്ടപ്പെടില്ല. നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചല്ലേ, ചെയ്യുന്ന ചെറിയ ഒരു അംശം ഭക്തിയാണെങ്കിലും അജാമിളന്റെ ഒക്കെ കാര്യം അതാണ് സൂചിപ്പിക്കുന്നത് അല്ലെ. നമുക്ക് എന്ത് ചെയ്യും?
അടുത്ത ജന്മത്തില് അത് പൂർത്തിയാക്കും, അല്ലെങ്കിൽ ആ ജന്മത്തിൽ തന്നെ അതിനുള്ള അവസരം, ഒരു സെക്കൻഡ് ചാൻസ് നമുക്ക് കിട്ടും അല്ലേ. അപ്പൊ അത് നമ്മളതിന് സെക്കൻഡ് ചാൻസ് കിട്ടി. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഭരത മഹാരാജാവിനെ പോലെ അടുത്ത 2 ജന്മങ്ങൾ ഭരത മഹാരാജാവിന് എടുക്കേണ്ടി വന്നു അല്ലെ. അദ്ദേഹം എന്താണെങ്കിലും ആത്മസാക്ഷാത്കാരം നേടി. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചു, ഉത്കൃഷ്ട ലോകങ്ങളിൽ ഫലങ്ങൾ ലഭിക്കുന്ന കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഉന്നത ലോകങ്ങളിലേക്ക് പോകും. സ്വർഗം 6 ലോകങ്ങൾ പറഞ്ഞു അല്ലെ. സ്വർഗലോകം, പിന്നെ ഏതാണ് മഹർലോകം, ജനലോകം, തപലോകം, സത്യലോകം, അങ്ങനെ 6 ലോകങ്ങളിൽ പറഞ്ഞു. അവിടെയൊക്കെ പോയിട്ട് നമ്മളെ പുണ്യം തീരുന്നത് വരെ അവിടെ നമ്മൾ ജീവിക്കും. വീണ്ടും നമ്മൾ എന്താണ്, സെക്കൻഡ് ചാൻസിന് ഭൂമിയിൽ തന്നെ കർമ്മഭൂമിയിൽ തിരിച്ചെത്തും എന്നാണ്. അപ്പൊ കർമ്മഭൂമിയിൽ തിരിച്ചെത്തിയാൽ നമുക്ക് നല്ലൊരു കുടുംബത്തിലായിരിക്കും നമ്മൾ ജനിക്കുക. എന്ന് വെച്ചാൽ ഭക്തിയുത സേവനം പൂർത്തിയാക്കാൻ പറ്റുന്ന ഒരു ജന്മം നമുക്ക് ലഭിക്കും. അപ്പൊ അങ്ങനെ ഒരു ജന്മം കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഭക്തിയുത സേവനം ചെയ്ത് ആ ജന്മത്തിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാം. അപ്പോഴും പറ്റിയില്ലെങ്കിൽ അടുത്തൊരു ജന്മം കൂടെ അതേപോലെ നല്ല കുടുംബത്തിൽ, എന്ന് വെച്ചാല് ബ്രാഹ്മണത്വം നിലനിൽക്കുന്ന കുടുംബത്തില്, ഭക്തി നിലനിൽക്കുന്ന കുടുംബത്തിലൊക്കെ ജനിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ അതിന് ഉദാഹരണമാണ് ഇവിടെ ഇരുന്ന് എന്താണ് ഫാമിലി ആയിട്ട് ഇരുന്ന് നാമസങ്കീർത്തനം ചെയ്യുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള നല്ല പേരൻസിന്റെ കുട്ടിയായിട്ട് നമുക്ക് ജനിക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറഞ്ഞത്. ഉന്നത ലോകങ്ങളൊക്കെയാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെയൊക്കെ പോകാനായിട്ട് ജീവിക്കാനായിട്ട് അവിടുത്തെ കാലം കഴിയുമ്പോൾ ഭൂമിയിലോട്ട് തിരിച്ചു വരേണ്ടി വരും. എന്നാൽ ഇവിടെ നമുക്ക് നല്ല ജീവിതമായിരിക്കും ഭൂമിയിലാണെങ്കിൽ കിട്ടുക. അതേസമയം പരാജയപ്പെട്ടാൽ, ഇവിടെ പറഞ്ഞിരിക്കുന്നു, തന്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ഏത് ഗ്രഹങ്ങളിൽ പോകും, അസുര ഗ്രഹങ്ങളിലേക്ക് ആയിരിക്കും പോകുന്നത്. സംക്രമണം എന്ന് വെച്ചാൽ അങ്ങോട്ടായിരിക്കും നമ്മൾ പോവുക എന്നാണ്. അവിടെ ഭ്രമത്താൽ മൂടപ്പെട്ടതും ഭൗതിക ആസ്വാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതുമായ ലോകത്തിൽ ആകാനായിട്ട് ഉള്ള സാധ്യത ഉണ്ട് എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ഇത് ആസുര ലോകമാണ്, ആസുരീയ ലോകമാണ്, എന്ന് വെച്ചാല് അധമ ലോകമാണ്, അജ്ഞാനത്തിന്റെ ലോകമാണ്, അന്ധകാരത്തിന്റെ ലോകമാണ്. ഇവിടെ അതാണ് ചിത്രം കൊടുത്തിരിക്കുന്നത്. അന്ധകാരത്തിന്റെ, അജ്ഞതയുടെ ലോകം. അവിടെ നമ്മൾ പെട്ടുപോയ നമുക്ക് ഉയരാനായിട്ട് പിന്നെ വളരെ ചിലപ്പോ യുഗങ്ങൾ എടുക്കേണ്ടി വരും അല്ലെ. അപ്പൊ ബ്രഹ്മാവിന് 311.04 ട്രില്യൺ ഇയേഴ്സ് ആയുസ് ഉണ്ടല്ലേ. അപ്പൊ നമ്മൾ ഇങ്ങനെ പല പല ജന്മങ്ങൾ എടുത്തെടുത്തെടുത്ത് വരും. അപ്പൊ അതിന് വളരെ കാലതാമസം എടുക്കും. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്, ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഈ മനുഷ്യ ജന്മം നമ്മൾ ശരിയായിട്ട് വിനിയോഗിക്കുക, ബുദ്ധി ഉപയോഗിച്ച്. അതിനാണ് നമുക്ക് ഭഗവാൻ ബുദ്ധി തന്നിരിക്കുന്നത് അല്ലെ. വേണ്ട വിധത്തിൽ അത് ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ ഈ ജന്മത്തിൽ തന്നെ സാക്ഷാത്കാരം നേടാനായിട്ട് കഴിയുന്നത്ര ശ്രമിക്കുക. കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത വരും ജന്മങ്ങളിൽ നമുക്ക് നല്ല ജീവിതം കിട്ടും. ആ ജന്മങ്ങളിൽ പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഭ്രമം, തമോ ഗുണത്തിലുള്ളവരാണ് ഭ്രമത്തിൽ പെടുന്നവരല്ലേ. എന്താ ചെയ്യേണ്ടത്, തെറ്റ് ഏതാണ്, ശരി ഏതാണ് എന്നൊന്നും അറിയാത്തവരാണ്. പിന്നെ അവരെല്ലാം ഭൗതിക ആസ്വാദനം, ലൗകിക ജീവിതം ആസ്വദിക്കുന്നവരാണ്. അത്യധികമായിട്ട് ഇന്ദ്രിയ ആസ്വാദനം ചെയ്യുന്നവരാണ്. അതേസമയം സത്വഗുണത്തിലുള്ളവര് എന്ത് ചെയ്യുന്നു, ക്രമേണ അതീന്ദ്രിയ തലത്തിലേക്ക് എത്തുന്നു. ഇന്ദ്രിയത്തിന് ഉപരിയായിട്ടുള്ള ഒരു തലത്തിലേക്ക് സത്വഗുണക്കാർക്ക് എത്താൻ പറ്റും. അതേസമയം തമോ ഗുണം, പ്രത്യേകിച്ചും രജോ ഗുണക്കാരും എന്താ ചെയ്യുന്നത്, അവർ കർമ്മഭൂമിയിൽ തന്നെ വീണ്ടും ജനിക്കും, അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട്. അതേസമയം തമോ ഗുണക്കാർ എവിടോട്ട് പോകും, അധോ ലോകങ്ങളിൽ പോകും, ആസുരീയ ലോകങ്ങളിൽ പോകും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ആത്മസംഭാവിത എന്നുള്ള ഒരു വാക്ക് അതിന് ഇവിടെ സ്ലൈഡിൽ കൊടുത്തിരിക്കുന്നതിന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് പ്രഭുപാദർ ഇവിടെ കൊടുത്തിരിക്കുന്നത്, വിശദീകരണത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഈ സൗകര്യങ്ങളൊക്കെ മനുഷ്യൻ എന്തിനാ തൻ്റെ ജീവിതത്തെ പൂർണ്ണമായും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്നാണ് അല്ലെ. അത് ശരിയാണ്. അവന് അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവൻ എന്ത് പേരിൽ വിളിക്കും,
ആത്മഘാതകൻ, ആത്മഹന്താവ്, ആത്മാവിനെ ഹനിക്കുന്നവൻ. അതാണ് ഈ ശ്ലോകത്തിന്റെ, ഈ മന്ത്രത്തിന്റെ ഉദ്ദേശ്യം തന്നെ ഏതാണ്? ആത്മഹന്താവ് ആകരുത്, ആത്മാവിനെ നമ്മൾ ഹനിക്കരുത്. അതിന് മോക്ഷം കിട്ടണം, മുക്തി കിട്ടാനുള്ള വഴികൾ നമ്മൾ ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് ചെയ്തില്ല എങ്കിൽ നമ്മൾ എന്തായിട്ട് മാറും? ആത്മാവിനെ ഹനിക്കുന്ന. ആത്മാവ് എന്താണ്? ഭഗവാന്റെ ഒരു അംശമാണ് അല്ലെ? അപ്പൊ ഇതാ ഭഗവാനെ പോലെ ഗുണങ്ങളുള്ളതാണ് ഭഗവാന്റെ അംശമായിട്ടുള്ള ആത്മാവ്. അപ്പൊ അതിനെ നമ്മൾ ഏതാണ് ഹനിക്കുന്ന, അല്ലെങ്കിൽ അതിന് മോചനം കിട്ടുന്ന തരത്തിൽ നമ്മൾ പ്രവർത്തിച്ചില്ല എങ്കിൽ നമ്മൾ എന്തായിട്ട് മാറും? ആത്മഘാതകനായിട്ട് മാറും, ആത്മാവിന്റെ കൊലയാളിയായിട്ട് നമ്മൾ അറിയപ്പെടും എന്നാണ് പറയുന്നത്. കൊലയാളി നിരന്തരം കഷ്ടപ്പെടാനുള്ള അജ്ഞതയുടെ ഇരുണ്ട മേഖലകളിലേക്ക് പ്രവേശിക്കാൻ വിധിച്ചപ്പെട്ടവനാണെന്ന് ഈശോപനിഷത്ത് വ്യക്തമായിട്ട് മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ ഒരിക്കലും നമ്മൾ ആത്മാവിനെ ഹനിക്കുന്ന കൊലയാളിയാകരുത്. പോയാല് നമ്മൾ ആസുരീയ ലോകങ്ങളില് എത്തിപ്പെടും. അജ്ഞതയുടെ ലോകമാണ്, ഇരുണ്ട ലോകമാണത്. നമ്മൾ ധാമമൊക്കെ എന്താണ് പ്രകാശമാനമായ അവിടെ സൂര്യചന്ദ്രന്മാരുടെ ആവശ്യമേ ഇല്ല എന്നൊക്കെ നമ്മൾ പഠിച്ചല്ലേ. ഇതാണെങ്കിലോ പ്രകാശമില്ലാത്ത ഇരുണ്ടത്. എന്തുകൊണ്ടാണ് ഇരുണ്ടത്? അജ്ഞത കൊണ്ട് ഇരുണ്ടതാണ്. അജ്ഞതയുടെ അന്ധകാരമാണ് ഇവിടെ വരുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും ഘാതകൻ ആകരുത്. ഇവിടെ സംഭാവിത എന്നതിന് പറയുന്നത് എന്താണ്? വഞ്ചനയുടെയും സ്വന്തം ധനശേഷിയുടെയും സ്വാധീനത്തിൽ അജ്ഞരായ ജനങ്ങളുടെ വോട്ടുകളിൽ കൂടി അധികാര സ്ഥാനത്തിൽ എത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായി മഹാന്മാരായി മുദ്ര കുത്തപ്പെടുന്നവരാണ്. എന്ന് വെച്ചാൽ ശരിയായിട്ടുള്ള നമ്മള് പത്രങ്ങളിലും മാസികകളിലും TV-യിലും ഒക്കെ കുറെ രാഷ്ട്രീയക്കാരെ എല്ലാം അങ്ങ് പുകഴ്ത്തി പറയുന്ന കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ ഒരു സാധാരണ ആളായിരുന്നു വേണം ദിവസവും പത്രത്തിലും മാധ്യമങ്ങളിലും TV ചാനലുകളിലും ഒക്കെ ഇന്റർവ്യൂ നടത്തി അങ്ങനെ ഇങ്ങനെ അവരെ എന്ത് ചെയ്യും? അങ്ങ് എപ്പോഴും പ്രദർശിപ്പിക്കും അവരെ. അങ്ങനെ പ്രദർശിപ്പിച്ച് അവരാരായിട്ട് മാറും? മഹാനായിട്ട് അങ്ങ് മാറും. എന്നും കാണുന്നല്ലേ. അപ്പം ബാക്കിയുള്ളവർ വിചാരിക്കും, സാധാരണ ജനങ്ങൾ വിചാരിക്കും, ഇയാളെന്തോ സംഭവമാണ് എന്ന് നമ്മൾ വിചാരിക്കും അല്ലെ. അങ്ങനെ അയാളുടെ പേരും അതും ഇതുമൊക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴും നമ്മൾ മനസ്സിൽ തങ്ങി നിൽക്കും. അങ്ങനെ അയാൾ ആരായിട്ട് അറിയപ്പെടാൻ തുടങ്ങും? മഹാനായിട്ട്. വാസ്തവത്തിൽ മഹാനല്ല. അങ്ങനെ മഹാനായിട്ട് അറിയപ്പെടുക അത് അവര് എന്താണ്? അത് ശരിക്കൊരു വഞ്ചനയാണ് അല്ലെ, ചീറ്റിംഗ് ആണ്. ശരിക്കും യഥാർത്ഥത്തിലല്ല. അപ്പൊ എല്ലാവരും കൂടെ അങ്ങനെ പുകഴ്ത്തി അദ്ദേഹത്തെ മഹാനാക്കിയതാണ്. അങ്ങനത്തെ വ്യക്തികളെയാണ് ആത്മസംഭാവിത എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക അസുരന്മാര് ചിലപ്പോൾ മതത്തിന്റെ പരിവേഷം സ്വീകരിക്കും. അപ്പൊ അവരുടെ ലക്ഷ്യം എന്താണ്? ഭൗതിക ഉത്കർഷം തന്നെയാണ്, ഇന്ദ്രിയ ആസ്വാദനം തന്നെയാണ്. ചിലർ നമുക്കറിയാം പല മതങ്ങളിലും ആൾ ദൈവങ്ങളെന്ന് പറയുന്നില്ല. അപ്പൊ അങ്ങനെ ആൾ ദൈവങ്ങളായിട്ട് പലരും അറിയപ്പെടും. അപ്പൊ വാസ്തവത്തിൽ അവർക്ക് പലർക്കും എന്ത് കാണത്തില്ലെന്ന് ഇവിടെ പ്രഭുപാദർ പറഞ്ഞിരിക്കുന്ന യഥാർത്ഥ ഭക്തി ഉണ്ടാകണം എന്നില്ല അവർക്ക്. അപ്പൊ ഭഗവാന് യഥാർത്ഥത്തിൽ ഭക്തിയുടെ സേവനം ചെയ്യുന്നവരായിരിക്കത്തില്ല നമ്മൾ എപ്പോഴും പറയില്ലേ ഷോ എന്ന്. അപ്പൊ മറ്റുള്ളവരെ കാണിച്ച് മഹത്വവൽക്കരിക്കപ്പെട്ടവരാണ്, അവരെയാണ് ആത്മസംഭാവിത എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ആത്മസംഭാവിത എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള മഹത്വമുള്ളവരായിരിക്കത്തില്ല. മറ്റുള്ളവർ ആളിനെ എന്ത് ചെയ്യുന്നു? മഹത്വവൽക്കരിക്കുന്നു. ഏത് രീതിയില്? ഒരു തരം അതാണ് വഞ്ചനയുടെ രീതിയിൽ അല്ലെ. അത് സ്വന്തം ധനശേഷിയുടെ സ്വാധീനത്തിലായിരിക്കാം, അല്ലെങ്കിൽ മതത്തിന്റെ പേരിലായിരിക്കാം. അങ്ങനെ അവരെന്ത് ആയിട്ട് അറിയപ്പെടുന്നു? മഹാൻ എന്ന് മുദ്ര കുത്തുക എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവര് ശരിക്കും മഹാനല്ല. അപ്പൊ അവരെ മുദ്ര കുത്തുന്നു. അങ്ങനെയുള്ളതിനെയാണ് സംഭാവിത എന്ന പേരില് അറിയപ്പെടുന്ന. ഹരികൃഷ്ണ. അപ്പൊ ഇവിടെ ആത്മഘാതകർ വിശക്കുന്ന വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് പറയുന്നത് നമ്മൾ ഭൗതിക
ആസ്വാദനത്തില് മുഴുകുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഭഗവാന്റെ ഭക്തരായിട്ട് മാറുന്നില്ല. പ്രകൃതിയുടെ നിയമങ്ങൾ വളരെ ക്രൂരമാണ്. എന്നിരുന്നാലും ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ അദ്ദേഹം അപലപിക്കുകയും വയറ് നിറയ്ക്കാൻ കഠിനാധ്വാനം ചെയ്യാനുള്ള വ്യഗ്രത കാണിക്കുകയും ചെയ്തിട്ടും തൊഴിലില്ലായ്മ അദ്ദേഹത്തെ എപ്പോഴും ഭീഷണിപ്പെടുത്തുന്നു. അത് നമ്മൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പറയുകയാണ്. രജോ ഗുണത്തിലുള്ളവർ കഠിന പ്രയത്നം ചെയ്യുമല്ലേ? പണം സമ്പാദനത്തിന് വേണ്ടി രാപ്പകൽ ഊണും ഉറക്കവും ഒക്കെ ഉപേക്ഷിച്ച് കഠിന പ്രയത്നം ചെയ്യുന്നവരാണ് രജോ ഗുണത്തിലുള്ളവർ. എന്നാലും എന്താണ്, അവർക്ക് ആത്മസംതൃപ്തി കിട്ടുന്നില്ല. അവരെപ്പോഴും പല പല ഭീഷണിയിലും ആയിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. പല പല ഭയം അവരെ നിറയ്ക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും അവർക്ക് സന്തോഷം കിട്ടുന്നില്ല. ഹരേ കൃഷ്ണ. ഇത് നമ്മൾ കണ്ടതല്ലേ? എന്താണ് നമ്മുടെ ജീവിതം ഏതിനു വേണ്ടി നമ്മൾ പഠിച്ചതാണ് അല്ലെ? നായ്ക്കളെയും കഴുതകളെയും പന്നികളെയൊക്കെ പോലെ കഠിനാധ്വാനം ചെയ്യാതിരിക്കാനാണ് ഈ മനുഷ്യ ജീവിതം നൽകിയിരിക്കുന്നത്. അപ്പൊ കഴുതയ്ക്ക് പന്നിയൊക്കെ എന്താണ്, അവര് മലിനമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ്, സാഹചര്യങ്ങളിലാണ് അവര് ജീവിക്കുന്നത് അല്ലെ? അപ്പൊ പന്നികൾ മലം ഒക്കെയാണ് ഭക്ഷിക്കുന്നത് അല്ലെ? കഴുതയും ഒക്കെ ആണെങ്കിൽ ആവശ്യമില്ലാതെ ഇങ്ങനെ ജോലി ചെയ്യും. ഒരു പിടി പുല്ല് മതി, പക്ഷെ അവര് ആ പുല്ല് എവിടെയും കിട്ടും. പക്ഷെ അത് മനസ്സിലാക്കാതെ എന്ത് ചെയ്യുന്നു? യജമാനൻ പറയുന്നത് രാവിലെ മുതൽ രാത്രി വരെ കഴുത ചുമക്കുന്നു അല്ലെ? അപ്പൊ അതിന് മനസ്സിലാകുന്നില്ല, എനിക്ക് ഇച്ചിരി പുല്ല് മതി, അതല്ലാതെ എന്നെ കിട്ടുമെന്നുള്ളത് അതിന് മനസ്സിലാക്കുന്നില്ല. നമ്മൾ മനുഷ്യരും അതുപോലെ തന്നെയാണ്. ശരിയായിട്ടുള്ള പാത ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പലർക്കും സാധിക്കുന്നില്ല. ബുദ്ധിയുള്ളവർ മനസ്സിലാക്കി അതനുസരിച്ച് നീങ്ങും അല്ലെ? അപ്പൊ നമ്മുടെ ആചാര്യന്മാരുടെ വാക്കുകളും അതേപോലെ തന്നെ വേദഗ്രന്ഥങ്ങളും മറ്റ് ശാസ്ത്ര സാഹിത്യങ്ങളും എല്ലാം പഠിച്ച് നമ്മൾ അതിനനുസരിച്ച് നല്ല രീതിയിൽ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കും. പക്ഷെ ചിലർ കഴുതകളെയും പന്നികളെയും പോലെ നായ്ക്കളെയും പോലെ ജീവിച്ച് ഈ മനുഷ്യ ജീവിതം എന്ത് ചെയ്യുന്നു? നഷ്ടപ്പെടുത്തി കളയുന്നു. ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ഉപയോഗിക്കുന്നില്ല എന്നാണ്. അപ്പൊ ഇവിടെ ഈ അധ്യായത്തില് പറഞ്ഞിരിക്കുന്ന എന്താണ്? ആത്മബോധത്തിൽ ജിജ്ഞാസ ഇല്ലാത്തവന്റെ ജീവിത ലക്ഷ്യം അപൂർണമാണ് എന്നാണ് ഇവിടെ ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ്? നമുക്ക് ജിജ്ഞാസ ഉണ്ടായിരിക്കണം. ഏതിലാണ്? ആത്മബോധത്തിൽ. എന്ന് വെച്ചാൽ ഭഗവാനെ സാക്ഷാത്കരിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തണം. എങ്കിലേ നമ്മുടെ ജീവിതം പൂർണ്ണമാകും. അല്ലെങ്കിൽ എന്താണ്? ജീവിതം അപൂർണമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ മനുഷ്യജന്മം എത്രയോ പവിത്രമായതാണ്. അപ്പൊ അത് ഏത് രീതിക്ക് ഉപയോഗിക്കണം എന്നുള്ളത് മനസ്സിലാക്കണം. ഇത് 2 ചോദ്യങ്ങളെ എഴുതിയിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഇതിലിപ്പോ നമ്മൾ വായിക്കുമ്പോൾ പറഞ്ഞതിൽ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട് അല്ലേ? ഒന്ന് ആത്മസംഭാവിത തന്നെ ഒന്ന്, പിന്നെ അസുര ഗുണങ്ങൾ എന്തൊക്കെയാണ്, ദേവഗുണങ്ങൾ എന്തൊക്കെയാണ്. വെറുതെ നിർവചിച്ചാൽ പോരെ. അസുര ഗുണങ്ങൾ 6 ഞാൻ പറഞ്ഞു അല്ലേ? നമുക്ക് പിന്നെ ഏതാണ്? ഞാൻ ഈ അലാറം ഒന്ന് മാറ്റിപ്പറയ്ക്കാം. നിർത്തേക്കോ? ഹരേ കൃഷ്ണ. റേഡി എടുത്തല്ല. ഹരേ കൃഷ്ണ. ഇവിടെ നിർത്താം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യയേവ ച പതിതാ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ. ജയ് ശ്രീല പ്രഭുപാദ കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഗൗരനിതായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രണാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.